രസമുള്ള കാര്യങ്ങളല്ലേ? അതെ, അത്രയോ കാലം മുമ്പാണല്ലേ ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ടുണ്ടാവുക. ഒരുപാട് വർഷമായി. എന്താണ് പാട്ടുകൾ അല്ലേ? പാട്ടുകൾ പാടുക, തമാശകൾ പറയുക, ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ ഒരു സന്തോഷം. ഞങ്ങൾ കോട്ടയംകാർ ഇന്ത്യൻ ഹൗസിൽ ഈ പാട്ടും എഴുതുന്നവരാണ്. ഞങ്ങളിവിടെ നല്ല ബീറ്റ്റൂട്ടിട്ട മസാല ദോശ, ടോസ്റ്റ് ഒക്കെ അടിച്ചിട്ട് പോവല്ലാതെ കുട്ടികൾക്കൊക്കെ ഇത് മനസ്സിലാവുമെന്ന് അറിയില്ല. അല്ല, ഞാനിങ്ങനെ ഇന്ത്യൻ കോഫി ഹൗസിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കും, നമ്മളിപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് സ്റ്റാർബക്സ് ആണോ? അപ്പൊ ആ ഒരു കോഫിയുടെ അത്ര വരുമെന്ന് എങ്ങനെ? അത് നിങ്ങൾക്കിപ്പോൾ ഈ സ്റ്റാർബക്സിനോടുള്ള പോലത്തെ ഒരു ക്രേസ് ആയിരുന്നു. ഞങ്ങളുടെ അന്നത്തെ ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറയുന്നത് ഇന്ത്യൻ കോഫി ഹൗസ്. അവിടെ നിന്ന് ഒരു കോഫി വാങ്ങി ഷെയർ ചെയ്ത് കഴിക്കുക എന്നൊക്കെ ആയിരുന്നു. അവിടുത്തെ മസാല ദോശ അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു മസാല ദോശ വാങ്ങി ചിലപ്പോൾ ഞങ്ങൾ 4 പേരൊക്കെ കൂടിയാണ് അത് കഴിക്കുക. അല്ലേ, അങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കാൻ പറ്റുന്നില്ല. അതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. നിങ്ങളും അങ്ങനെയൊക്കെ ഷെയർ ചെയ്ത് പലതും ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങളും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഒരു കാപ്പി മേടിച്ച് ചിലപ്പോൾ 2 പേരും പാട്ടൊന്നുമല്ല കേട്ടോ. നമ്മൾ പറഞ്ഞതിനനുസരിച്ച് എന്തോ വാശി എന്ന് പറഞ്ഞു. എന്നാ അത് കാണില്ല. Hello Bashi. Actually, this means I love you so much. So I'm not telling you that I love you so much, but I want to say আমি তোমাকে খুব ভালোবাসি। আমি আপনাদের সবাইকে খুব ভালোবাসি। লাভ ইউ কাতার, লাভ ইউ, লাভ ইউ। ഈ ചലച്ചിത്രത്തിൽ ഒരുപാട് പാട്ടുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ ലാലിന് ലഭിക്കാത്തൊരു ഭാഗ്യം മനോജിന് കിട്ടി. സലീജില്ല പാട്ട് അത് പാടണം. മാനസമൈനേ വരൂ മധുരം തുള്ളിത്തരും നിൻ അരുമ ഇതാണ് കുഴപ്പം സാർ. കൂട്ടിക്കളെ അവനിവിടെ നിർത്തുന്ന സാർ. നന്നായിട്ട് പാടിയല്ലോ. നന്നായിട്ട് പാടി. എന്നാൽ മോനെ കുറച്ചിറങ്ങും ഉണ്ടായില്ല. ഞാൻ രണ്ടോട് വേറെ കാര്യം
നമസ്കാരം. എല്ലാവരും കൂടെ ഇന്ത്യൻ കോഫി ഹൗസ് അറിയില്ലേ? ഗുണ്ടയാണോ? ഗുണ്ടയാണോ? പിടിക്കോ? ഞാനൊരു പാവം ഗുണ്ടയാണ് ഞാൻ. പ്രകാശം പിന്നെ നമുക്കറിയില്ലേ പ്രകാശനെ? ഒരു വർഷം മുമ്പേ അറിയാം. നിങ്ങളിങ്ങനെ കോഫി ഹൗസിലൊരു കാപ്പിയൊക്കെ കുടിച്ച് ചില പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല മയക്കം രാജാവിൻ പാർവിധാനി പക്കം കണ്ടേടുകൾ സ്വന്തം കൈമൂടുതേ വെക്കം പൊന്മാലി മയക്കം പൊന്മാലി മയക്കം. ഈ പാട്ട് പാടി ആയിക്കോട്ടെ. ഒന്ന് മാലയിട തേടി വരും നാളെ ഇന്ന് നാളെ മാങ്കുയിലെ പൂങ്കുയിലെ സേവി ഒന്ന് തേടി ഒന്ന് മാലയിട തേടി വരും നാളെ ഇന്ന് നാളെ മുത്ത് മുത്ത് കണ്ണാലെ നാം സുന്ദി വന്നേ പിന്നാലെ മാങ്കുയിലെ പൂങ്കുയിലെ സേവി ഒന്ന് തേടി ഒന്ന് മാലയിട തേടി വരും നാളെ ഇന്ന് നാളെ. ശ്രമം ഉഗ്രൻ പാട്ട്. ഇവിടെ ഇവിടെ ഞാൻ കോട്ടയംകാരനാണ്. അതെ. എന്താണ് എൻ്റെ ഈ ചോദിച്ചാൽ ജോസാർ ഈശ്വരൻ എന്താണ് ഇതുവരെ ഞാൻ എങ്ങനെയോ ഒപ്പിച്ച് ഇവരുടെ കൂടെ മാനേജ് ചെയ്തു. കോഴിക്കോട്ടുകാരുടെ പാട്ടൊക്കെ അറിയാം, പക്ഷെ ഞാൻ പാടില്ല. നമുക്ക് പാടിക്കൊടുക്കാം. എന്തായാലും അദ്ദേഹത്തിന് കോഴിക്കോട്ടുകാരുടെ പാട്ട് പാടാം. പതിനാലാവിച്ചത് മാനത്തോ കലായി കടവത്തോ പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ പതിനാലാം കാമുരിച്ചത് മാനത്തോ കല്ലായി കടവത്തോ പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ ചുവന്നത് കളിവെട്ടിലോ ചുവന്നത് കളിവെട്ടിലോ മാലകളെ തേടി പൊക്കി മണിമുത്തം തന്നിട്ടോ മാലകളെ തേടി പൊക്കി മണിമുത്തം തന്നിട്ടോ തലരെന്തൽ താലരെന്തൽ കന്നിട്ടോ താലിന്തൽ താലരെന്തൽ താലിട്ടോ താലന്ത താലന്ത താലിട്ടോ താലന്ത താലന്ത താലിട്ടോ ഒളിച്ചത് മാനത്തോ കലായി നടവത്തോ. തിരുവനന്തപുരത്തുകാരുടെ ഒരു പാട്ട് പാടുന്നത് ഇങ്ങനെ ശരി ഒരു തിരുവനന്തപുരത്ത് മോനെ തിരുവനന്തപുരത്താണ് പാട്ട്. കണ്ടപ്പോ നാലടയ്ക്കു വളയുമാങ്ങി നീ നടന്നപ്പോ 4000 പവനൊഴുകും നിന്റെ നേരിൽ ഒരു നല്ല കസവു തെരിയതാ ഞാൻ കൊതിച്ചു പോ ഞാൻ